നമ്മളൊരു പുതിയ എക്യുപ്മെൻ്റ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ഉണ്ടാവും. അത് നോക്കിയിട്ടാണ് ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം, ഇതിൻ്റെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ പഠിക്കുന്നത്. നമുക്കൊരു കുഞ്ഞുവാവേനെ കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഇൻസ്ട്രക്ഷൻ മാനുവൽ കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അന്ന് ഇൻസ്ട്രക്ഷൻസ് കിട്ടുമോ? കിട്ടും, ഇഷ്ടം പോലെ കിട്ടും. വരുന്നവരും പോകുന്നവരൊക്കെ ഇൻസ്ട്രക്ഷൻസ് പറയും. ഇതിൽ ചിലതൊക്കെ ശരിയായിരിക്കും, ചിലതൊക്കെ തെറ്റായിരിക്കും. ഇതിൽ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് കുഴപ്പമില്ലാത്തതൊക്കെ പിന്നീട് നമ്മളുടെ ശരികളാണ്. ഇത് നമ്മൾ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അതിൽ ചില കാര്യങ്ങൾ തലമുറകളായിട്ട് ഇങ്ങനെ കൈമാറി വരുന്നതായിരിക്കും. തലമുറകളോളം നിലനിന്നു എന്നുള്ളത് കൊണ്ട് ഒരു സംഭവം ശരിയായിക്കൊള്ളുന്നില്ല. ഒരു പെർട്ടിക്കുലർ ടൈമിൽ എന്തായിരുന്നോ ശരി, അത് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തെറ്റായി മാറാം, അല്ലെങ്കിൽ അതിലും നല്ല ശരി വരുമ്പോൾ അത് തെറ്റായി മാറിയേക്കാം. അങ്ങനെയാണ് ശാസ്ത്രം മാറിക്കൊണ്ടിരിക്കും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ എന്താണോ നൂറുകണക്കിന് കുട്ടികളുടെ സ്റ്റഡീനെ ബേസ് ചെയ്തിട്ട് ഉരുത്തിരിഞ്ഞിട്ടുള്ള അനുമാനങ്ങൾ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ ഈ വീഡിയോകളിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. 10 കുട്ടികളെ വളർത്തിയ ഒരു അമ്മാമയായിരിക്കും സാധാരണഗതിയിൽ കുട്ടികളുടെ കാര്യത്തിലുള്ള അതോറിറ്റി. പക്ഷേ നൂറുകണക്കിന് കുട്ടികളുടെ സ്റ്റഡീനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ കുട്ടികൾക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവരെന്തൊക്കെ പറയുമായിരുന്നു എന്ന് പഠനങ്ങളോടെ തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ ശ്രമിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ പൊക്കൽ കൊടി എപ്പോൾ മുറിക്കണമെന്ന് കുഞ്ഞ് നമ്മളോട് പറയാൻ പോകുന്നില്ല. പണ്ട് കാലത്ത് ഉടനെ മുറിച്ചിരുന്നു, ഇടക്കാലത്ത് കുറേ കാലം കുറേ സമയം കഴിഞ്ഞിട്ടാണ് മുറിച്ചിരുന്നത്. കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അമ്മയുടെ കൈ മറുപള്ളിയിലുള്ള രക്തം അത്രയും കൂടി കുഞ്ഞിന് കിട്ടും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷെ ആ രക്തം എക്സ്ട്രാ കിട്ടുമ്പോൾ കുഞ്ഞിന് ഹാർട്ടും ചിലപ്പോൾ താങ്ങാൻ പറ്റാതെ ആവാം. കുഞ്ഞിന് അത്രയും എക്സ്ട്രാ രക്തം കിട്ടുമ്പോൾ മഞ്ഞപ്പിത്തം വരാനുള്ള സാധ്യതകൾ. അങ്ങനെ ഒരുപാട് പഠനങ്ങൾ നടത്തി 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 ഇപ്പോൾ പറയുന്നത് 30 സെക്കൻഡ് തുടങ്ങി 60 സെക്കൻഡ് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം, അത്രയും രക്തം കൂടി കുഞ്ഞിന് കിട്ടിയതിന് ശേഷം വേണം പൊക്കിൽ കൂടി മുറിക്കാൻ എന്നാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നേക്കാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് നൂറുകണക്കിന് പഠനങ്ങൾ നടന്നു കഴിഞ്ഞു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് അറിവ് എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ശാസ്ത്രം എന്ന് പറയുന്നത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ തെളിവുകൾ മാറിക്കൊണ്ടിരിക്കും, പക്ഷേ ശരി ഒന്നേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എന്താണ് ശരി എന്ന് പറയാൻ ശ്രമിക്കുകയാണ് ഇനിയുള്ള വീഡിയോകളിലൂടെ. ഒരു നല്ല പീഡിയാട്രിഷ്യൻ എന്ന് പറയുന്നത് അവൻ്റെ പേഷ്യൻറ്റിൻ്റെ അമ്മാമയുടെ ഏറ്റവും വലിയ ശത്രു ആയിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു നല്ല ഒരു ശത്രു ആകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം.